ആദ്യം തന്നെ ഓഡിയൻസിലൂടെ ഞാൻ പറയട്ടെ, ഇത് അമ്മയും മോനും ആണ് എന്നുള്ളത്. ബിക്കോസ് യു ആർ സോ യങ് ലുക്കിംഗ് ആൻഡ് സോ ബ്യൂട്ടിഫുൾ. താങ്ക് യു. ബിഫോർ ഗോയിങ് ഓൺ ഇൻ ടു എവറിഥിങ്, എങ്ങനെയാണ് ഇത്ര സുന്ദരിയായിട്ട് ഇരിക്കുന്നത്? നല്ല സന്തോഷമായിട്ട്, പോസിറ്റീവായിട്ട്, ആവശ്യമില്ലാത്ത നെഗറ്റിവിറ്റിയെ, നെഗറ്റീവ് ആവില്ല എന്നല്ല കേട്ടോ, ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ വരുമല്ലോ. പക്ഷെ എന്നാലും ഏറ്റവും മിനിമം ടൈം കൊണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ആവശ്യമില്ലാത്ത നെഗറ്റീവ് സാധനങ്ങൾ ഞാൻ കാണാറോ വായിക്കാറോ കേൾക്കാറോ ഇല്ല. അങ്ങനത്തെ ആൾക്കാരോടും കഴിയുന്നതും ലൈക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യാറും ഇല്ല. കൂടുതലും നല്ല ചിന്തകൾ, നല്ല വർത്തമാനം, നല്ല ഭക്ഷണം, അതാണ് സൗന്ദര്യത്തിന്റെ രഹസ്യം. ഇത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, എങ്ങനെയാണ് കീപ് ഗോയിങ് ഹാപ്പി ലൈഫ് എന്ന് പറയുന്ന ഈ ഒരു സെന്റൻസ് കണ്ടുപിടിച്ചത്? ഞാൻ മാമിന്റെ മോട്ടിവേഷണൽ വീഡിയോസ് എല്ലാം കാണുന്ന ഒരാളാണ്, റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഈ ഒരു ഒറ്റ സെന്റൻസും കൊണ്ടാണ് ഞാൻ ഫോളോ ചെയ്യാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സെന്റൻസിൽ വന്നപ്പെട്ടത്? ശരിക്കും ഈ സെന്റൻസ് വരുന്നതിന് മുൻപ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വേറൊരു ഇതുണ്ടായിരുന്നു, അത് ലോങ് ബാക്ക്, അതായത് 10-11 കൊല്ലം മുമ്പ് ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ അന്ന് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. വല്ലപ്പോഴും ഒരിക്കലും ഒരു വീഡിയോ എന്ന് പറഞ്ഞ് ചെയ്യുമ്പോഴത്തേനും അതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ കൊറോണ വന്ന സമയത്താണ് കുറേ ടൈം ഫ്രീ ആയപ്പോഴത്തേനും ഓക്കെ ലൈക്ക് ഇത് റെഗുലറായിട്ട് ചെയ്തു തുടങ്ങുക എന്ന് പറയുന്ന ഒരു ടൈം ഇതിലേക്ക് നമ്മൾ വരുന്നത്. അപ്പം അന്ന് വീണ്ടും ഓക്കെ എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ വേണമെന്ന് തോന്നിയിരുന്നു. ഈ വി ആർ ഗോൺ ടു വിൻ എന്നുള്ളത് നമ്മൾ കാലം കുറെ ചെല്ലുമ്പോൾ നമ്മുടെ ചിന്താഗതികളിലും ഒക്കെ മാറ്റം വരില്ലേ. ഓക്കെ, അപ്പൊ എനിക്ക് തോന്നിയ വി ആർ ബോൺ ടു വിൻ എന്ന് പറയുന്ന ഒരു തോട്ട് പ്രോസസ് ശരിയല്ല എന്നൊരു തോന്നൽ എന്റെ മനസ്സിലുണ്ടായി. സോ ഐ തോട്ട് ലൈക്ക് ഇനി അത് ഉപയോഗിക്കേണ്ട, നമുക്ക് വേറൊരു സാധനം കീപ് പീപ്പിൾ ഗോയിങ്, ഇതാണ് ആ ഡിസ്കഷനിൽ വന്നത്. അത് എന്തുകൊണ്ടാണ് അത് റോങ് ആണെന്ന് തോന്നിയത്? വി ആർ ബോൺ ടു വിൻ എന്ന് പറയുന്ന സെന്റൻസ് ശരിയല്ല എന്ന് തോന്നാൻ കാരണം എന്താണ്? നമ്മള് വി ആർ ബോൺ ടു വിൻ എന്ന് മാത്രം പറയുമ്പോൾ തോൽവി എന്തെങ്കിലും ഒരു സാധനത്തിൽ സംഭവിക്കുമ്പോൾ ഞാൻ അതിനല്ല ഞാൻ പോയി എന്ന് പറയുന്ന ഒരു തോട്ടിലേക്ക് ചെന്നെത്താനുള്ള ഒരു സാധനം ഉണ്ട് അതിനകത്ത്. ഓക്കെ, അപ്പം നമ്മള് ജനിച്ചത് ജയിക്കാൻ വേണ്ടി മാത്രമല്ല, തോൽക്കാനും കൂടി താമസിച്ചു. ഓക്കെ, ചില തോൽവികൾ ഉണ്ടാവും, പക്ഷെ തോൽവികളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, വിജയത്തിലേക്ക് വരും. അപ്പൊ ജനിച്ചത് ജയിക്കാൻ വേണ്ടി മാത്രമല്ല ശരിക്കും. ഓക്കെ, അന്ന് ഞാൻ തന്നെയാണ് ആദ്യകാലത്ത് ഇത് പറഞ്ഞിട്ടുള്ളത്, മാറ്റി പറയണമെന്നില്ല, ഞാൻ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പ്രായം കൊണ്ടും നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടും ഒക്കെ നമ്മൾ ഇൻവോൾവ് ചെയ്യും, നമുക്ക് കുറെ റിയലൈസേഷൻസ് വരും അല്ലേ. അപ്പൊ അതിന്റെ ഇതിൽ വന്നപ്പോഴത്തേനും ഐ തോട്ട് ദാറ്റ്സ് നോട്ട് ദ വേ ഐ ഷുഡ് സേ സംതിങ് എൽസ് വിച്ച് ഷുഡ് കീപ് പീപ്പിൾ മൂവിങ്. ഓക്കെ ഓക്കെ, അപ്പൊ കീപ് പീപ്പിൾ മൂവിങ് തന്നെയാണ് വായിൽ വന്നത് ആ ഡിസ്കഷന്. അപ്പൊ അതിനെയാണ് കീപ് ഗോയിങ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് എത്തിയത്. പിന്നെ കീപ് ഗോയിങ് മാത്രമല്ല, ദർ ഷുഡ് ബി സംതിങ് എൽസ് വി ഷുഡ് ബി അറ്റാച്ച്ഡ് ടു ഇറ്റ് എന്നുള്ളത്. സോ വാട്ട് ഈസ് ദ വിഷ് ദാറ്റ് വി കെൻ ഗിവ് ടു പീപ്പിൾ? അങ്ങനെയാണ് ആ സെന്റൻസിൽ വരുന്നത്, സെന്റൻസിൽ വരുന്നത്. ഓക്കെ, മോട്ടിവേഷണൽ സ്പീക്കർ, മോട്ടിവേഷണൽ സ്പീച്ച് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മോട്ടിവേഷണൽ ആൻതം എന്ന് കേൾക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്? കോൺസെപ്റ്റ് എന്റെ കോൺസെപ്റ്റ് ആയിരുന്നില്ല, അമ്മയുടെ കോൺസെപ്റ്റ് തന്നെ ആയിരുന്നു. എപ്പോഴും ആൾക്കാർ എന്തെങ്കിലും മൂഡ് ഓഫ് ആയിട്ട് എന്തെങ്കിലും ഇരിക്കുമ്പോഴത്തേക്ക് പെപ്പപ്പ് ആവാൻ വേണ്ടി ഒരു സോങ് ആ ഒരു ഐഡിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ മൈൻഡിൽ വരുന്നത്. അതെങ്ങനെയാണ് ഒരാളെ ഹാപ്പി ആക്കുന്നത്? ഇപ്പൊ നമ്മള് സന്തോഷമുള്ള ഒരു മൂഡില് നമ്മുടെ ഇന്ത്യൻ സോങ്സ് ഒക്കെ കേൾക്കുമ്പോ അത് ടോട്ടലി ഒരു ഡിഫറെന്റ് ജോണർ ആണ്. പക്ഷെ ഒരു ഡിജെ കൈൻഡ് ഓഫ് മ്യൂസിക് എങ്ങനെയാണ് ഹാപ്പി ആക്കുന്നത് ഒരാൾ? ഇത് ഒരു ഡിജെയിങ് കൈൻഡ് ഓഫ് മ്യൂസിക് എന്ന് കംപ്ലീറ്റ്ലി പറയാൻ പറ്റത്തില്ല. ഒരു എന്നാലും ഇഡിയം ജേണറിൽ പെടുന്ന എല്ലാവരെയും പിടിച്ചിരുത്താൻ പറ്റുന്ന നമ്മുടെ ഇന്ത്യൻ കൾച്ചറും എല്ലാം കൂടെ ഫ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് സോങ് ആണ് ഇത്. ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കംപ്ലീറ്റ്ലി ഇഡിയം ബേസ്ഡ് ആയിട്ടുള്ള സോങ്സ് ആയിരുന്നു എന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജസിൽ. പക്ഷെ പിന്നെ പേ പേ ഞാൻ ഇന്ത്യൻ പോപ്പും ഇന്ത്യൻ ഫിലിം ജേണൽസിലുള്ള സോങ്സും എല്ലാം അങ്ങനെ ഇച്ചിരി പഠിച്ച് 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 പറഞ്ഞു. അപ്പൊ ഭീഷ്മ റീലോഡും ഒക്കെ വന്നപ്പോ അതൊക്കെ ഫിലിമിൽ ഉണ്ടായിരുന്നതാണോ എന്താണ് അത്? ബിഗ് ബി റീലോഡ് ആണ് ഞാൻ ആദ്യം ചെയ്തത്, കാരണം അതും കൊറോണയുടെ ടൈമിലാണ് ചെയ്തത്. അന്ന് ഈ റീൽസ് പോപ്പുലറായി വരുന്നു, അത് ശരിക്കും ഫിലിമിൽ ഇല്ല. പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഇത് ഞാൻ രണ്ടു തോട്ടം മൂവി ഉണ്ടല്ലോ എവിടെ പോയി ചോദിക്കുന്നുണ്ട്. അപ്പം അതല്ല ശരിക്കും, ഞാന് എനിക്ക് മൂവിക്കൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാനും ഒക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോ കൊറോണയുടെ ടൈമില് ഇങ്ങനെ ശരിക്കും അതൊരു വീഡിയോ ആയിരുന്നു, ഒരു വീഡിയോ മാഷപ്പ് പോലെ ചെയ്തിട്ട് ഡയലോഗ് മിക്സസ് ആയിരുന്നു, ഡയലോഗ് മിക്സസും അതിന് എന്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്തിട്ടപ്പോഴത്തേക്ക് ആൾക്കാർ ഇത് ഏതാ പാട്ട്, ഇത് ഏതാ പാട്ടെന്ന് ആ വീഡിയോയുടെ താഴെ ചോദിക്കാറുണ്ട്.
അപ്പോൾ ഓക്കെ ശരി, എന്നാൽ ആ ഒരു ജേണർ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ട്രാക്ക് മാത്രം എടുത്ത് ഞാൻ ഇറക്കാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇൻസ്ട്രുമെന്റൽ വേർഷൻ ആയിരുന്നു ബിഗ് ബി റീലോഡഡ്. അപ്പോൾ ആ ട്രാക്ക് മാത്രം എടുത്ത് ഞാൻ ഇറക്കി. അപ്പം ഞാൻ അതിനകത്ത് ബിഗ് ബിയുടെ ഡയലോഗിന്റെ മാഷപ്പ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബി റീലോഡഡ് എന്ന് പേരിട്ടു. കൺഫ്യൂഷൻ ക്രിയേറ്റഡ്. അപ്പോൾ ഈ മ്യൂസിക്കിന്റെ കാര്യം ആൾക്കാർ ഇത് ഇവിടെ ഉള്ള ആളാണോ ചെയ്തത്, ഇത് കേരളത്തിലുള്ള ആളാണോ, കടലിടന്ന് പോകേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ ഇവിടെ ഉള്ളവർക്ക് കൂടെ ചെയ്യാൻ പറ്റും. പക്ഷെ ആൾക്കാർ ഇപ്പോഴും അവിടെ നിൽക്കുക, അവിടെ ഉള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതിന്റെ സക്സസ് ആയ ശേഷമാണ് ഞാൻ പിന്നെ മുണ്ടുസാഗ എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്തത്, അത് അത്ര പോപ്പുലർ ആയില്ല. പിന്നെ ഭീഷ്മ അസോട്ട്, അത് ഇപ്പൊ അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് ആൾക്കാർ, അതിലും ആൾക്കാർ ഞാൻ മൂവി രണ്ടു തോട്ടം കണ്ടു, ഭീഷ്മയിൽ ഇതില്ലല്ലോ, ഇത് ഇവിടെ പോയി കഴിയുന്നു. രണ്ട് രീതിയിലുണ്ട്. ഇറ്റ്സ് ഹാർഡ് ടു ബിലീവ് ദാറ്റ് 19 ഇയർ ഓൾഡ് ഡിഡ് ദിസ് ആൻഡ് ഇറ്റ്സ് ഹാർഡ് ടു ബിലീവ് ദാറ്റ് യുവർ മദർ ഓഫ് എ 19 ഇയർ ഓൾഡ്. ഓക്കെ, അമ്മ മോട്ടിവേഷണൽ സ്പീക്കറാ, ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഫീൽഡാണല്ലോ മ്യൂസിക്, എങ്ങനെയാണ് ഇതിൽ എത്തിപ്പെട്ടത്? ശരിക്കും ഇല്ല, വീട്ടിലും ആരും അങ്ങനെ മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ല. എനിക്ക് ഇങ്ങനത്തെ സോങ്സ് കേൾക്കാൻ ഇഷ്ടമായിരുന്നു. ചെറുപ്പം മുതലേ എനിക്കും അച്ഛനും ഒക്കെ പണ്ട് കാറിൽ പോകുമ്പോഴും അപ്പൊ അങ്ങനെ കേട്ട് കേട്ട് ഈ സോങ്സ് ഇതൊക്കെ ലൈവ് പ്ലേ ചെയ്യുന്ന വിഷ്വൽസ് എല്ലാം ഞാൻ കാണാറുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു വലിയ സ്റ്റേജിൽ ലൈവ് പ്ലേ ചെയ്യണം, ഒരു ഡി ജെ ആവണം, അപ്പൊ ഡി ജെ ആവുമ്പോഴത്തേക്ക് ഒരു മ്യൂസിക് പ്രൊഡ്യൂസർ കൂടെ ആവണം, എന്റെ ഓൺ സോങ്സ് ആൾക്കാർ എൻജോയ് ചെയ്യണം ലൈവിൽ, അങ്ങനത്തെ ഒരു ആ ഒരു എക്സൈറ്റ്മെന്റിൽ നിന്ന് ആ ഒരു ക്യൂരിയോസിറ്റിയിൽ നിന്ന് പഠിച്ചു തുടങ്ങിയതാണ്. എങ്ങനെയാണ് മ്യൂസിക് പ്രൊഡക്ഷൻ, എങ്ങനെയാണ് ഡി ജെ, എങ്ങനെ ഒരു ലൈവ് ഹാൻഡിൽ ചെയ്യണം, അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വന്നതാണ്. യൂഷ്വലി പേരൻസ് മക്കൾക്ക് ഇങ്ങനെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് കാണുമ്പോൾ അത് പഠിത്തം കഴിഞ്ഞിട്ടാട്ടെ എന്നാണ് യൂഷ്വലി പറയാറ്. പക്ഷെ എന്തുകൊണ്ടാണ് അലാവ് ചെയ്തത്, അത് ഫോളോ ചെയ്തോളൂ എന്ന് പറയാനുള്ള റീസൺ എന്താണ്? ഇന്ത്യൻ പേരന്റ്സിന്റെ ഒരു കോൺസെപ്റ്റ് ആണ് അതായത് ജനറലി അവർ സമ്മതിക്കാറില്ല. അത് കേൾക്കുമ്പോ എനിക്ക് സത്യം പറഞ്ഞത് ഒന്നും മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്ത് കേട്ടോണ്ടിരുന്നത് അതിന് മുന്നേ സാധാരണ ഒരു നമ്മള് പറയില്ലേ ഭയങ്കര സൂട്ടിങ് ആയിട്ടുള്ള സാധനങ്ങൾ അതാണ് ഞാൻ പൊതുവില് കേൾക്കാറുള്ളത്. പിന്നെ ഞാൻ കുറച്ചൊന്ന് എനിക്ക് ഒരു ഡൗൺ ആണ് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാല് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ലിറിക്സും മ്യൂസിക്കും രണ്ടും വേണം, രണ്ടും ഉണ്ടെങ്കിലേ അങ്ങനെയുള്ള പാട്ടുകളും ഞാൻ കേൾക്കുള്ളൂ. അങ്ങനെയുള്ള തമിഴും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ചിലപ്പം ഒരു വലിയ മുതലായി ഇപ്പവൻ ഹേമാലി എൻട്രോ മുതിപ്പവൻ അറിവാളി അത് കേൾക്കും. ഓക്കെ, വിധിയെ നിലച്ചോണ്ടിരിക്കാൻ പാടില്ല, അവന് എന്തായാലും മുന്നോട്ട് നീങ്ങണം.